അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ അറബിക് വഴികാട്ടി വർക്ക്ഷീറ്റ് പാർട്ട് 3 ആണ്. യൂണിറ്റ് 1 വർക്ക്ഷീറ്റ് നമ്പർ 7 മുതൽ 9 വരെയുള്ള 3 വർക്കുകൾ. ഇതുവരെ നമ്മൾ 2 വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയി കാണാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ പ്രവർത്തനം വർക്ക്ഷീറ്റ് നമ്പർ 7, ഹയ്യാനുലവിനു. ഹയ്യാനുലവിനു, നമുക്ക് കളർ കൊടുക്കാം. എന്താണ് കളർ കൊടുക്കേണ്ടത്? അൽ ഫീലു അസ്വദ്. അൽ ഫീലു അസ്വദ്, എന്താ ഫീല്? മമാന ഫീൽ, ആ എലിഫൻ അല്ലേ, ആന. അപ്പോൾ അൽ ഫീലു അസ്വദ്, ആന കറുത്തതാണ് അല്ലേ. ആനക്ക് അവിടെ ബ്ലാക്ക് കളറ് കൊടുത്തിട്ടുമുണ്ട്. ഇനി അടുത്തത് അൻ നൗഫറു അസ്റക്. അൻ നൗഫറു അസ്റക്, നൗഫർ എന്ന് പറഞ്ഞാൽ ആമ്പൽ. അൻ നൗഫറു അസ്റക്, അസ്റക് നമ്മൾ നേരത്തെ വർക്ക് ഷീറ്റ് ചെയ്തതാണ്. ആ ബ്ലൂ, അപ്പോൾ നീല ആമ്പലാണ്. അപ്പോൾ ആമ്പലിന് നിങ്ങൾ നീല കളറ് കൊടുക്കണം. ഇനി അടുത്തത് അൽ അംബജു അഹ്ലർ. അംബജ് മാംഗോ, അൽ അംബജു അഹ്ലർ ഗ്രീൻ മാംഗോ. അഹ്ലർ ഗ്രീനാണ്, അപ്പോൾ മാംഗോക്ക് ഗ്രീൻ കളർ കൊടുക്കുക. അൽ മൗസു അസ്ഫർ. അൽ മൗസു പഴം, അസ്ഫർ മഞ്ഞയാണ്. അപ്പോൾ അവിടെ മൗസിൻ്റെ ബനാനയുടെ മീതെ മഞ്ഞ കളർ കൊടുക്കുക. അത്തുഫാഹു അഹ്മർ. അത്തുഫാഹു അഹ്മർ, അഹ്മർ റെഡ്, തുഫാഹ് ആപ്പിൾ, റെഡ് ആപ്പിൾ. അപ്പോൾ തുഫാഹയുടെ മീതെ റെഡ് കളർ കൊടുക്കുക. ഇതോടെ ഈ വർക്ക്ഷീറ്റ് പൂർത്തിയായി. ഇനി അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. വർക്ക്ഷീറ്റ് നമ്പർ 8, നുലവിനു വനു കമ്മിലു. നുലവിനു കളർ കൊടുക്കാം, വനു കമ്മിലു നമുക്ക് പൂരിപ്പിക്കാം. എന്താണ് നമുക്ക് അവിടെ തന്നിട്ടുള്ളത്? ആ ഒരു പട്ടം, കൈറ്റാണല്ലേ. അപ്പോൾ അതിന് നിങ്ങൾ ഭംഗിയായിട്ട് കളർ കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഏത് കളർ കൊടുക്കണം എന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ കൂട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളർ കൊടുക്കാം. എന്നിട്ട് താഴെ ഹാസിഹി എന്താന്ന് എഴുതണം. എന്താണ് കൈറ്റാന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ അറബിയിൽ എന്താ പറയുക കൂട്ടുകാർക്കറിയോ? ഇതിന് അറബിയിൽ എന്താ പറയുന്നതെന്ന്? ഇതിന് ത്വാഇറത്തുൻ വറഖിയത്തുൻ എന്നാണ് പറയുക. എന്താണ് ത്വാഇറത്തുൻ വറഖിയത്തുൻ? ത്വാഇറത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പറക്കുന്നതാണല്ലേ. വറഖിയത്ത് പേപ്പർ. അപ്പോൾ പേപ്പർ പറക്കുന്നതാണ് പട്ടം എന്ന് പറയുന്നത്. ത്വാഇറത്തുൻ വറഖിയത്തുൻ എന്നാണ് ഹാസിഹി എന്നെഴുതിയിട്ട് എഴുതേണ്ടത്. ഇനി നമ്മുടെ അടുത്ത വർക്ക്ഷീറ്റിലേക്ക് കടക്കാം. 9 വർക്ക്ഷീറ്റ്, വർക്ക്ഷീറ്റ് നമ്പർ 9, നൻലിമു വനക്തുബു. നൻലിമു, ആ നമുക്ക് പാടാം. വനക്തുബു, എന്നിട്ട് എഴുതാം. ഇതെന്താണ്? ഒരു ആ പദ്യമാണല്ലേ. എന്താണ് പദ്യം? ഹയ്യാ ഹയ്യാ സിഞ്ചാബി അന്ത സുദീഖി സിഞ്ചാബി. മമാന സിഞ്ചാബ്, ആ അവിടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൂട്ടുകാർ പഠിച്ചതാണല്ലേ. സിഞ്ചാബ് എന്ന് പറഞ്ഞാൽ അണ്ണാൻ. അപ്പോൾ ഹയ്യാ ഹയ്യാ സിഞ്ചാബി അന്ത സുദീഖി സിഞ്ചാബി. ആ സിഞ്ചാബിനെ വിളിക്കുകയാണ്. സിഞ്ചാബ് ആരാണ്? എൻ്റെ കൂട്ടുകാരനാണല്ലേ. നെക്കുലുമാഞ്ച സിഞ്ചാബി നൽ അബുദൗമൻ സിഞ്ചാബി. സിഞ്ചാബ് എന്തൊക്കെ ചെയ്യുക? ആ നെക്കുലു മാങ്ങ കഴിക്കും, അതുപോലെ കളിക്കുകയും ചെയ്യും. ഹയ്യാ ഹയ്യാ സിഞ്ചാബി അന്ത ഹബീബി സിഞ്ചാബി. ഹബീബ് സൊദീഖ്, ഇതൊക്കെ സെയിം അർത്ഥം തന്നെയാണ്, ഫ്രണ്ട് എന്നർത്ഥത്തിൽ. നൽകുലു മൗസൻ സിഞ്ചാബി നെഫ്രഹു ദൗമൻ സിഞ്ചാബി. ആ മൗസ് കഴിക്കും, പിന്നെ സന്തോഷിക്കുകയും ചെയ്യും അല്ലേ. ഇനി ഇതുപോലെ നമുക്ക് താഴെ തന്നിട്ടുള്ള പദ്യം പൂരിപ്പിച്ചു കൊടുക്കണം. എങ്ങനെയാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്? ഇവിടെ എന്താണ് നമുക്ക് തന്നിട്ടുള്ള ചിത്രം? ആ നമ്മുടെ മയിലാണല്ലേ, പീക്കോക്ക്. എന്താ മയിലിന് പറയുക? ത്വാഊസ്, ത്വാഊസ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ പദ്യം പൂരിപ്പിക്കാം. ഹയ്യാ ഹയ്യാ ത്വാഊസി അന്ത സുദീഖി ത്വാഊസി നൽകുലു മാഞ്ചൻ ത്വാഊസി നൽ അബുദൗമൻ ത്വാഊസി. ഹയ്യാ ഹയ്യാ ത്വാഊസി അന്ത ഹബീബി ത്വാഊസി നൽകുലു മൗസൻ ത്വാഊസി നഫ്റഔദൗമൻ ത്വാഊസി. ഇതാണ് നമ്മുടെ ഈ പദ്യം. ഇനി താഴെയുള്ളതും കൂടെ പൂരിപ്പിക്കാം. ഇനി ഈ ചിത്രത്തിൽ കാണുന്ന ആളാരാണ്?
കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാരറ്റ്, തത്ത അല്ലേ? തത്തക്ക് എന്താ അറബിയിൽ പറയുക? ആ വെരി ഗുഡ്, ബബുആഗ്. എന്താണ് ബബുആഗ്? അപ്പോൾ എങ്ങനെ നമുക്കിത് പൂരിപ്പിക്കാം? ഹയ്യ ഹയ്യ ബബുആഇ അന്ത സ്വദീഖി ബബുആഇ നഖ്ലു മാഞ്ചം ബബുആഇ നല്ലാബു ദൗമം ബബുആഇ ഹയ്യ ഹയ്യ ബബുആഇ അന്ത ഹബീബി ബബുആഇ നഖ്ലു മൗസൻ ബബുആഇ നഫ്റഉ ദൗമം ബബുആഇ. ഇതാണ് നമ്മുടെ യൂണിറ്റ് വണ്ണിലെ അവസാനത്തെ പ്രവർത്തനം, വർക്ക്ഷീറ്റ് നമ്പർ 9. ഇനി നമുക്ക് യൂണിറ്റ് 2 ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.